നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്ഷരമുറ്റം പതിപ്പിനെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? ചോദ്യം: മാതൃഭാഷയെക്കുറിച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പ്രേരണ നൽകുന്നതിനായി 1999 നവംബർ 17 യുനെസ്കോ മാതൃഭാഷാ ദിനം പ്രഖ്യാപിച്ചു. എന്നാണ് ഈ ലോക മാതൃഭാഷാ ദിനം? ഉത്തരം ഫെബ്രുവരി 21. ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനം. അടുത്ത ചോദ്യം: മലയാള സിനിമയുടെ നിർമ്മാണവും വികസനവും ത്വരിതപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് 1975 സ്ഥാപിതമായ കേരള സർക്കാർ സ്ഥാപനമേതാണ്? ഉത്തരം KSFDC അഥവാ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ. അടുത്ത ചോദ്യം: 2021 JC ഡാനിയൽ പുരസ്കാരം നേടിയത് P. ജയചന്ദ്രനാണ്. എന്നാൽ പ്രഥമ JC ഡാനിയൽ പുരസ്കാരം നേടിയതാരാണ്? ഉത്തരം TE വാസുദേവൻ. അടുത്ത ചോദ്യം: ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ 10. അടുത്ത ചോദ്യം: മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് 1921 നവംബർ 10 നടന്ന ദാരുണ സംഭവം കേരളത്തിലെ ജാലിയൻ വാലാബാഗ് എന്ന് വിശേഷിപ്പിക്കാവുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടമായ ഈ ഇരുണ്ട ഓർമ്മ വാഗൻ ട്രാജഡി. വാഗൻ ട്രാജഡിക്ക് 2021 എത്ര വയസ്സായി? ഉത്തരം 100 വയസ്സ്. മികച്ച ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ ചിത്രത്തിൻ്റെ സംവിധായകൻ ആരാണ്? ഉത്തരം തകഴിയുടെ നോവലിനെ ആധാരമാക്കി 1965 പുറത്തിറങ്ങിയ ചെമ്മീൻ സംവിധാനം ചെയ്തത് രാമു കാര്യാട്ടാണ്. അടുത്ത ചോദ്യം: ജമ്മു കാശ്മീരിന് പ്രത്യേക അവകാശം നൽകുന്ന ഭരണഘടനയുടെ എത്രാമത്തെ അനുച്ഛേദം റദ്ദാക്കിയതോടെയാണ് ജമ്മു കാശ്മീർ സംസ്ഥാനമല്ലാതായത്? ഉത്തരം 370 അനുച്ഛേദം. അടുത്ത ചോദ്യം: ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളക്കാണ്. എന്നാൽ 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച പ്രശസ്ത സാഹിത്യകാരി ആരാണ്? ഉത്തരം P. വത്സല. അടുത്ത ചോദ്യം: വിദ്യാർത്ഥികളിൽ വായന വളർത്തുന്നതിനായി സ്കൂളുകളിൽ വായനയ്ക്ക് പിരീഡ് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാട് സംസ്ഥാനം. അടുത്ത ചോദ്യം: സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ട വ്യക്തി ആരാണ്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയെ കൊലപ്പെടുത്തിയ നാഥുറാം വിനായക് ഗോഡ്സെ. അമേരിക്കൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കറുത്ത വർഗക്കാരിയായ വനിതയാരാണ്? ഉത്തരം മായ ആഞ്ചലോ. അടുത്ത ചോദ്യം: കേരള സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡിൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഉത്തരം നടനും സംവിധായകനുമായ മധുബാലാണ് സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ. കവി മുരുകൻ കാട്ടാക്കട മലയാളം മിഷൻ ഡയറക്ടറും കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി സംവിധായകൻ ഷാജി N. കരുണും തെരഞ്ഞെടുക്കപ്പെട്ടു. 100 വർഷം മുമ്പ് ആദ്യമായി ഇൻസുലിൻ കുത്തിവയ്പ്പിന് വിധേയനായ വ്യക്തി ആരാണ്? ഉത്തരം ലിയനാർഡ് തോംസൺ. കാനഡയിലെ ഫിസിയോളജിസ്റ്റായിരുന്ന ഡോക്ടർ ഫ്രെഡറിക് ബാൻഡിംഗ് ആണ് പ്രമേഹത്തിന് പരിഹാരമായ ഇൻസുലിൻ കണ്ടെത്തിയത്. അടുത്ത ചോദ്യം: 1996 ക്ലോണിങ്ങിലൂടെ ആദ്യത്തെ സസ്തനി പിറന്നു. ഡോളി എന്ന ചെമ്മരിയാട്. ആരുടെ നേതൃത്വത്തിലാണ് ക്ലോണിംഗ് നടന്നത്? ഉത്തരം ഡോക്ടർ ഇയാൻ വിൽമുട്ടിൻ്റെ നേതൃത്വത്തിൽ. അടുത്ത ചോദ്യം: ഇന്ത്യ ചൈന അതിർത്തിയിൽ ചൈന പണിയുന്ന വിവാദ പാലം ഏതാണ്? പാങ്കോങ് തടാകത്തിൽ ചൈന നിർമ്മിക്കുന്ന പാലം.
ചോദ്യം: പെൺകുട്ടികളുടെ വിവാഹപ്രായം 21 വയസ്സാക്കി ഉയർത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ഉത്തരം: ജയ ജെറ്റ്ലി കമ്മിറ്റി. 2022 നടക്കുന്ന ഫിഫയുടെ ചരിത്രത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ലോകകപ്പിൻ്റെ വേദി ഏതാണ്? ഉത്തരം: ഖത്തർ. കൃഷിയിടങ്ങൾ കാർബൺ മുക്തമാക്കാനുള്ള കർമ്മ പദ്ധതി നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? ഉത്തരം: കേരളം. റിപ്പബ്ലിക് ദിനത്തിലെ സൈനിക സംഗീത പരിപാടിയായ ബീറ്റിംഗ് ദ റിട്രീറ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഗാന്ധിജിയുടെ ഇഷ്ടഗാനമായ അബൈഡ് വിത്ത് മീ എന്നു തുടങ്ങുന്ന ഗാനം രചിച്ചതാരാണ്? ഉത്തരം: സ്കോട്ടിഷ് കവിയായ ഹെൻറി ഫ്രാൻസിസ്. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിൻ്റെ പുതിയ പേരെന്താണ്?